ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൈഡ് റൈസ് ആണ്. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്നത് പോലത്തെ നല്ല ചൈനീസ് ഫ്ലേവറുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ബസ്മതി റൈസ് പാകത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചിക്കനാണ്. ഞാനിവിടെ ഒരു 1/4 കപ്പ് ചിക്കൻ പീസസ് ആണ് എടുത്തിരിക്കുന്നത്. തീരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് ഉപ്പും തൈരും ചേർത്തിട്ടുള്ള വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 10-20 മിനിറ്റ് കുതിർത്ത് വയ്ക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി തൈരില്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, കുറച്ച് വിനീഗർ ചേർത്തിട്ടൊന്ന് കഴുകിയെടുത്താലും മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പച്ചക്കറികളൊന്ന് അരിഞ്ഞു വെക്കാം. ഞാനിവിടെ ബീൻസും ക്യാരറ്റും മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ടും ഒരു 1/2 കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ക്യാബേജും ക്യാപ്സിക്കും ഒക്കെ ചേർക്കാം. ക്യാരറ്റൊക്കെ അത്യാവശ്യം ചെറുതായിട്ട് ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് എണ്ണയിൽ വഴറ്റാനുള്ളതായതുകൊണ്ട് ചെറുതായിട്ട് അരിയുമ്പോൾ അത് പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി വേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സ്പ്രിംഗ് ഓണിയൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്ര എടുത്തിരിക്കുന്നത്. ഒരു 3-4 ടേബിൾ സ്പൂണോളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും വേണം. 1 ടീസ്പൂൺ ഇഞ്ചിയും 2 ടീസ്പൂൺ വെളുത്തുള്ളിയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഓയിൽ നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ CCM ഓയിലാണ് ഉപയോഗിക്കുന്നത്. ചൈനീസ് ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ശരിക്കുള്ളൊരു ഫ്ലേവർ കിട്ടാനായിട്ട് അതാണ് നല്ലത്. പിന്നെ വേണ്ട ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് സോയാ സോസ്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ സോയാ സോസാണ് എടുത്തിട്ടുള്ളത്. ഇത് റൈസിലേക്കും അതുപോലെ തന്നെ ചിക്കനിലേക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെന്നാണെങ്കിൽ അതെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ സാധാരണ കുരുമുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, ഒരു 2 ടീസ്പൂണോളം. പിന്നെ പാകത്തിന് ഉപ്പ് വേണം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് അതിലേക്ക് വേണ്ട പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ സോയ സോസും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. ഇപ്പോൾ ദേ ചിക്കനൊക്കെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 എണ്ണം വരെ ചേർക്കാം. ഈ മുട്ടയിലേക്ക് അല്പം ഉപ്പും അതുപോലെ തന്നെ ഒരു അല്പം കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കണം.
നമ്മളിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഈ എണ്ണ ഒന്ന് ചൂടായപ്പോഴേക്കും നമ്മൾ ചിക്കൻ പീസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ടൈമൊന്നും എടുക്കില്ല ഇത് ഫ്രൈ ആയിട്ട് വരാൻ. ചിക്കൻ ഇങ്ങനെ നല്ലൊരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടാണ് എഗ്ഗ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിപ്പോൾ നല്ല പാകത്തിന് മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ പാത്രത്തിലേക്ക് നമുക്കിനി 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചേർത്ത് കൊടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. കരിഞ്ഞു പോകരുത്, എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പച്ചക്കറികളും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ റൈസിലേക്ക് വേണ്ട ഉപ്പൊക്കെ ചേർത്തിട്ടാണ് അത് വേവിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചിക്കനിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പച്ചക്കറികൾക്ക് വേണ്ടി മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുരുമുളക് പൊടിയിൽ നിന്ന് ബാക്കി കൂടി ചേർത്ത് കൊടുക്കണം. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സോയ സോസും ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂണോളമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ടേസ്റ്റിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചെയ്യാം. ഇനി ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കനും മുട്ടയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ വൈറ്റ് വിനെഗർ കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നമ്മളൊരു 5-6 മിനിറ്റ് കൂടി ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് വഴറ്റി കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് സോയാ സോസ് കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ തീ ഓഫ് ചെയ്യാൻ പോകുന്നത്. ഇതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഓണിയൻ കൂടി ഇതിൻ്റെ മീതെ ഒന്ന് വിതറി കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി കൂടി അവസാനം ഒന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ യമ്മി റെസിപ്പീസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.